മകളെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് എങ്ങനെ ഒരു 10 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. സിലബസും റിവിഷനും 10 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് ഓണപ്പരീക്ഷ ആകുമ്പോഴത്തേക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി ലെവലിൽ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി റെഡിയായിരിക്കുകയും അങ്ങനെ പരീക്ഷയിൽ തകർത്ത് മാക്സിമം മാർക്ക്, ഓക്കെ, മാക്സിമം മാർക്ക്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം മാർക്ക് എങ്ങനെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഓരോ സബ്ജക്റ്റിലും നിങ്ങൾ ഇതുവരെ എത്ര ചാപ്റ്റേഴ്സ് പഠിച്ചു തീർന്നു എന്നുള്ള കാര്യം വീഡിയോ ഒന്ന് പോസ് ചെയ്ത് എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുക. മക്കളെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു ന്യൂസ് നിങ്ങളോട് അറിയിക്കാനുണ്ട്. ഈ ഞായറാഴ്ച നമ്മുടെ ചാനലിൽ ഒരു ഗംഭീര ലൈവ് ഇവൻറ്റ് നടക്കുന്നതായിരിക്കും. ആ ഇവൻറ്റിൽ നിങ്ങൾ കൃത്യമായിട്ട് വന്ന് നിന്ന് പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓണപ്പരീക്ഷയിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫുൾ മാർക്ക് അഥവാ ഫുൾ A+ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉറപ്പിക്കാം. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് നിങ്ങളിലേക്ക് എക്സാമിനർ കൊണ്ടുവരാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് ദി എൻഡ് ഗെയിം, ഓക്കെ. കാരണം ഇതാണ് മക്കളെ എൻഡ് ഗെയിം, അവസാനം നമ്മുടെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കും ഇത്. ഇതുവരെ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു ലൈവിൽ നിങ്ങൾ വന്നിരിക്കുക, അവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് പഠിക്കാൻ വേണ്ടി നിങ്ങൾ ആ മനസ്സുറപ്പിച്ചാൽ നിങ്ങൾക്ക് ഓണപ്പരീക്ഷ ഫുൾ മാർക്ക് നേടാം. ലൈവിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ തന്നെ അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ലൈക്ക് അടിച്ച് വെക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയറും ചെയ്യുക, എന്നിട്ട് ഈ വീഡിയോ ബാക്കി കാണാം. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. മക്കളെ, രണ്ട് വഴികളാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി 100% റെഡി ആകാൻ വേണ്ടി രണ്ട് വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. മക്കളെ, ഈ രണ്ട് വഴികളിൽ ഫസ്റ്റ് വഴി കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വഴിയാണ്. അതായത് ഒരു പൈസ പോലും നിങ്ങൾ ചിലവാക്കാതെ നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള വഴിയാണ്. രണ്ടാമത്തെ വഴി കുറച്ച് പൈസ നിങ്ങൾക്ക് ചിലവാകും, ഓബ്വിയസ്ലി നമ്മുടെ പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കാനുള്ള വഴിയാണ്. രണ്ടും ഞാൻ പറഞ്ഞുതരാം, അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതായത് രണ്ട് രീതിയിലും എങ്ങനെ, അതായത് ഫ്രീ ആയിട്ട് പഠിച്ചിട്ടാണെങ്കിലും പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിച്ചിട്ടാണെങ്കിലും എങ്ങനെ നിങ്ങൾക്ക് ഓണപ്പരീക്ഷ അടിപൊളിയായിട്ട് എഴുതി മാക്സിമം മാർക്ക്, ഫുൾ മാർക്ക് തന്നെ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗം പറഞ്ഞുതരാം. ഫസ്റ്റ്, നമുക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് പഠിച്ച് ഈ പരിപാടി നടത്തിയെടുക്കാം എന്നുള്ളവരും പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും എക്സാമിനർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എക്സാമിനർ യൂട്യൂബ് ചാനലും നമ്മുടെ ബാച്ചൊക്കെ തുടങ്ങുന്നതിൻ്റെ സമയത്ത് ഒക്കെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ എക്സാമിനർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എക്സാമിനറിൽ നമ്മൾ പെയ്ഡായിട്ടുള്ള കോഴ്സൊക്കെ നടത്തും, പക്ഷേ അത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലായിരിക്കും. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം നമ്മുടെ ബാച്ചിൻ്റെ ഫീസിൻ്റെ കാര്യം വളരെ അഫോർഡബിൾ ആയിട്ട് ഫീസിലാണ്. പക്ഷേ അതും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുള്ള കാര്യം ആദ്യമേ തീരുമാനിച്ചതാണ്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ രണ്ട് കൂട്ടർക്കും ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഒരുക്കുന്നുണ്ട്. അതിനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ എങ്ങനെ യൂട്യൂബിലെ ക്ലാസ്സുകൾ കണ്ട് നമുക്ക് ഓണപ്പരീക്ഷ അടിപൊളിയായിട്ട് പഠിക്കാമെന്നും അതിൽ ഫുൾ A+ നേടാമെന്നുള്ള കാര്യം പറഞ്ഞുതരാം. ശ്രദ്ധിക്കാം, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ യൂട്യൂബിൽ നിങ്ങളുടെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സിലബസ് നമ്മൾ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ലൈവ് ക്ലാസ്സസിലെ സെക്ഷൻസ്, ലൈവ് സെക്ഷൻ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അതുകൂടാതെ നമ്മുടെ വീഡിയോ സെക്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ നോക്കിയാൽ, ജസ്റ്റ് താഴേക്ക് പോയി നോക്കിയാൽ നമ്മുടെ ഓൾറെഡി കുറേ ചാപ്റ്റേഴ്സ് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറേ ചാപ്റ്റേഴ്സ് ഓൾറെഡി എടുത്തിട്ടുണ്ടാകും. ഇനി വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഓക്കെ, എല്ലാ ക്ലാസ്സും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നിങ്ങൾ സിലബസ് എന്ത് ചെയ്യണം, അത് കണ്ട് കൃത്യമായിട്ട് തീർക്കണം. ഓക്കെ, എന്ന് തീർക്കണം, ഓണപ്പരീക്ഷയുടെ തൊട്ട് തലേ ദിവസമല്ല, അറ്റ്ലീസ്റ്റ് ഒരു 5 ദിവസം മുൻപെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസ് ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് തീർക്കണം. അപ്പോൾ ഓൾറെഡി ഏതെങ്കിലും ക്ലാസ്സൊക്കെ നിങ്ങൾ കാണാതെ പെൻഡിംഗ് ആയി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ കുറച്ച് എക്സ്ട്രാ സമയം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അത് കണ്ടു തീർക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് ലൈവുകൾ വന്നിട്ട് ഫോളോ ചെയ്യുക. വൈകുന്നേരം വന്നിട്ട് ഇരിക്കുക ലൈവിൽ, എല്ലാ ദിവസവും ലൈവ് ഉണ്ടാവുന്നതായിരിക്കും. വൈകുന്നേരം വന്നിരിക്കുക ലൈവിൽ, വന്നിരുന്നാൽ നിങ്ങൾക്ക് എന്താണ് അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് കംപ്ലീറ്റ് തീർക്കുക. അതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അറ്റ്ലീസ്റ്റ് 5 ദിവസം മുൻപ്, കാരണം റിവിഷൻ സമയമാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ പറഞ്ഞ പോലെ എല്ലാ ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യുക, വൈകുന്നേരമുള്ള എല്ലാ ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ നോട്ട്സ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. നോട്ട്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നറിയാലോ. അപ്പോൾ ആകെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, നോട്ട്സ് നമ്മുടെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പിൽ നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് ഫ്രീ ആയിട്ട് ഓൾറെഡി കിട്ടുന്നുണ്ടാവും. ഇനി നിങ്ങൾ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആയിട്ട് നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് നോട്ട്സ് കിട്ടുന്നതായിരിക്കും. പിന്നെ അതിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ നമ്പർ വേറെ ആർക്കും പോകുന്നില്ല. കാരണം ഇത് വാട്സപ്പ് ഗ്രൂപ്പല്ല, വാട്സപ്പ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ വേറെ ആർക്കും നിങ്ങളുടെ നമ്പർ കാണാൻ പറ്റില്ല, മാത്രമല്ല നിങ്ങൾക്ക് വേറെ ആരുടെ നമ്പർ കാണാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ നോട്ട്സ് കിട്ടും. ഇനി ഈ നോട്ട്സ് എന്തിനാണ്? നോട്ട്സ് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ വേണ്ടി. മക്കളെ, ക്ലാസ്സിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുന്നു, പക്ഷെ അതിനെ നോട്ട്സ് കിട്ടിയാലേ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കി റിവൈസ് ചെയ്യാൻ പറ്റുള്ളൂ, അതിലുള്ള ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പല ക്ലാസ്സിൽ നിങ്ങൾക്ക് ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് വരും, അതൊക്കെ നോട്ട്സിലായിരിക്കും ഉണ്ടാവുക. സോ ആ നോട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡൗൺലോഡ് ചെയ്യുക, റിവൈസ് ചെയ്യുക അത് ഉപയോഗിച്ചിട്ട്. ഓക്കെ, മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ റിവൈസ് യൂസിങ് നോട്ട്സ് ആൻഡ് ഓൾസോ ആ നോട്ട്സിൽ കൊടുത്ത ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തരുന്ന ക്വസ്റ്റ്യൻസും ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസും പലയിടത്തു നിന്നും ക്വസ്റ്റ്യൻസ് കിട്ടും. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഓണപ്പരീക്ഷ അടുക്കും തോറും നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. എല്ലാ 3 ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം? റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അതായത് വെറുതെ പഠിച്ച് ഇങ്ങനെ പോയിട്ട് മാത്രം കാര്യമില്ല, ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനും നിങ്ങളുടെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ 3 ദിവസം കൂടുമ്പോൾ ഞാൻ റിവൈസ് ചെയ്യും, എന്തൊക്കെ റിവൈസ് ചെയ്യും, അതിൻ്റെ നോട്ട്സ് ഒക്കെ റെഡിയാക്കി വെക്കുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അത് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നെക്സ്റ്റ്, പരീക്ഷയ്ക്ക് മുമ്പ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വായിക്കണം. ഓക്കെ, ഒരു പ്രാവശ്യമെങ്കിലും പ്രോപ്പറായിട്ട് വായിക്കുക, അതിൽ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. കാരണം പല ചോദ്യങ്ങളും ചിലപ്പോൾ അതിൽ നിന്ന് തന്നെയായിരിക്കും ഓണപ്പരീക്ഷയ്ക്ക്, പ്രത്യേകിച്ച് പബ്ലിക് എക്സാമിന് ചിലപ്പം ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കുറേ ചോദ്യങ്ങൾ നേരെ ചോദിക്കുന്നുണ്ടാവില്ല, പക്ഷേ ഓണപ്പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങളും അതിൻ്റെ ആൻസേഴ്സൊക്കെ കൃത്യമായിട്ട് ചെയ്തു എന്ന് വിചാരിക്കുക, ഉറപ്പ് വരുത്തണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നമ്മുടെ യൂട്യൂബിലെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങളുടെ പരീക്ഷാ സമയത്തിന് മുൻപ് തന്നെ നമുക്ക് സിലബസ് തീർക്കുക, പിന്നെ പരീക്ഷയ്ക്ക് മുൻപുള്ള ദിവസങ്ങളിൽ തന്നെ നമ്മുടെ മാരത്തോൺ ലൈവ് ക്ലാസ്സും കൂടി കൊണ്ട് നടക്കുന്നതായിരിക്കും. അതും കൂടി നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്താൽ നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള റിവിഷൻസും എക്സ്ട്രാ ക്വസ്റ്റ്യൻസും കൂടെ അവിടെ 100% തീരും. പിന്നെ ഓരോ പരീക്ഷയ്ക്ക് മുൻപ് നിങ്ങൾക്ക് ആ സബ്ജക്റ്റിൻ്റെ മാരത്തോൺ ലൈവും കൂടി ഉണ്ടാകുന്നതായിരിക്കും. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഓണ പരീക്ഷയിൽ ഫുൾ മാർക്കാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഇനി ഓൾറെഡി നമ്മുടെ ചാനലിൽ എടുക്കാത്ത ഏതെങ്കിലും ചാപ്റ്റർ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണണമെന്നാണ്, നിങ്ങൾ ജസ്റ്റ് ആ ചാപ്റ്ററിൻ്റെ പേര് യൂട്യൂബിൽ പിന്നെ എക്സാമിനറും കൂടെ അതിൽ ആഡ് ചെയ്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് കാണുക, ആ ചാപ്റ്റർ പഠിക്കുക. ക്ലിയർ ആണല്ലോ? ശരി. അപ്പോൾ ഫ്രീ ആയിട്ട് എങ്ങനെ അടിപൊളിയായി പഠിച്ച് ഓണപ്പരീക്ഷയിൽ മുഴുവൻ മാർക്കും അല്ലെങ്കിൽ ഫുൾ A+ നേടാമെന്നെല്ലാവരും പറഞ്ഞു തന്നു. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്, ഇനി സാർ യൂട്യൂബിലെ ക്ലാസ് മാത്രം പോരാ, കുറച്ചും കൂടി എനിക്ക് സ്ട്രക്ചേർഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ വേണം, കുറച്ചും കൂടി സൗകര്യങ്ങൾ, കുറച്ചും കൂടി കണ്ടൻറ്റ് നിങ്ങൾക്ക് വേണം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ബാച്ചിൽ ജോയിൻ ചെയ്താലുള്ള പ്രൈമറി അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ എല്ലാം സ്ട്രക്ചേർഡ് ആയിരിക്കും. ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് യൂട്യൂബിൽ ചിലപ്പം 2 മണിക്കൂറിൽ നമ്മൾ കുറച്ച് കോമ്പാക്റ്റ് ആയി എടുക്കുന്നുണ്ടാവും. നമ്മുടെ ബാച്ചിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ബാച്ചിൽ ജോയിൻ ചെയ്തവർക്കറിയാം, വളരെ എന്താണ് ലെങ്തി എന്ന് ഞാൻ പറയില്ല, അതായത് എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് ഫുൾ ബേസിക്സ് നിന്ന് തുടങ്ങുന്ന രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുക. അതും ടോപ്പിക് വൈസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മുടെ യൂട്യൂബിലെ ക്ലാസ് ഇപ്പോൾ 2 മണിക്കൂർ ചാപ്റ്റർ ആണെങ്കിൽ നമ്മുടെ ബാച്ചിലെ ക്ലാസ് ചിലപ്പോൾ 3, 4, 5 മണിക്കൂർ ഉണ്ടാവും. പക്ഷേ അത് ടോപ്പിക് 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 ടോപ്പിക്, ആ ചാപ്റ്ററിന് 10 മിനിറ്റിൽ ഫസ്റ്റ് ടോപ്പിക്, 20 മിനിറ്റിൽ സെക്കൻഡ് ടോപ്പിക്, 15 മിനിറ്റിൽ തേർഡ് ടോപ്പിക്, അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾക്ക് ടോപ്പിക്ക് മാത്രമായിട്ട് കണ്ടുപിടിക്കണം, അങ്ങനെയും പഠിക്കാം. എല്ലാത്തിൻ്റെയും എല്ലാ ക്ലാസ്സിൻ്റെയും ഹാൻഡ് റൈറ്റൺ നോട്ട്സ് ഉണ്ടാകുന്നതായിരിക്കും. അതുകൂടാതെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാകുന്നതായിരിക്കും, നമ്മുടെ എക്സാമിനറിൻ്റെ ബുക്ക്സ്. 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള എല്ലാ ബാച്ചിനും എക്സാമിനറിൻ്റെ ബുക്ക്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ബുക്ക്സും നിങ്ങൾക്ക് എന്താണ് കുറേ ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ തരുന്നതായിരിക്കും, നോട്ട്സും തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ സൗകര്യം നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതല്ലാണ്ട് ചാപ്റ്റർ എക്സാംസ്, അതുപോലെ ഓരോ ചാപ്റ്ററിൻ്റെയും പ്രീവിയസ് ഇയർ പരീക്ഷയിൽ വന്ന ചോദ്യങ്ങൾ, അതുകൊണ്ട് കുറേ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അത് അത്രയും കണ്ടൻറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒന്നും കൂടി ബേസിക്സ് എന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് ആ ഫുൾ മാർക്കിലേക്ക് എത്താനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ബാച്ച് നിങ്ങളെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യും. യൂട്യൂബ് ക്ലാസ്സും ഹെൽപ്പ് ചെയ്യും, അതിന് പുറമെ ബാച്ചിൽ ജോയിൻ ചെയ്താൽ അതും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇവിടെ നമ്പർ കാണാം, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, എന്നിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്തവർ എങ്ങനെയാണ് ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാ റെക്കോർഡ് ക്ലാസ്സും കാണാം. എല്ലാം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി കുറേ കാര്യങ്ങളൊക്കെ അറിയാം. ഇനി അത് ആ ടോപ്പിക്ക് കാണണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ ടോപ്പിക്ക് വേണം ഒഴിവാക്കാം, എന്നിട്ട് ആവശ്യമുള്ള ടോപ്പിക്സ് മാത്രം കണ്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആവശ്യമുള്ളതൊക്കെ കാണണം. പിന്നെ നമുക്ക് ലൈവ് ഡൗട്ട് ക്ലിയർ സെഷൻസ് ഉണ്ടാവും. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ലൈവ് ഡൗട്ട് സെഷനിൽ വരിക, ഡൗട്ട്സ് ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ പഠിക്കുക, വെറുതെ സമയം കളയുന്നതിൽ കാര്യമില്ല. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ലൈവ് ഡൗട്ട് ക്ലിയറൻസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗട്ട് ചോദിക്കുക. ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചോദിക്കാൻ വേണ്ടി ഒരു ഫോറം ഉണ്ട്, ആ ചോദിക്കുക, ടീച്ചർ അത് ആൻസർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ്, അതായത് നോട്ട്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന നോട്ട്സ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹാൻഡ് റൈറ്റൺ നോട്ട്സ് ഉണ്ടാവും, അതിലെല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്യുക, അത് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ആപ്പിൽ കുറേ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ മാത്സിലൊക്കെ ആണ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ സെപ്പറേറ്റ്ലി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ മാത്സിലൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ എന്തായാലും നിങ്ങൾ ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ആപ്പിലിട്ട് തരുന്നത്, അപ്പോൾ നിങ്ങൾ എന്തായാലും അത് ഫോളോ ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്
ചില ക്ലാസ്സുകൾ ഓൾറെഡി അസൈൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അസൈൻ ചെയ്ത് തുടങ്ങിയ ക്ലാസ്സുകൾ തീർച്ചയായും ചെയ്യണം. അസൈൻ ചെയ്യാത്തവർ ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ല, അത് എക്സാം ടൈമിൽ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകളിൽ നിങ്ങളുടെ ആപ്പ് എടുത്ത് നോക്കുമ്പോൾ പി വൈക്കു കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പി വൈക്കും കൂടെ എന്തായാലും ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് പി വൈക്കു. മുൻ പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും വീഡിയോ സൊല്യൂഷനായിട്ട് ആ ക്ലാസ് എടുത്ത ടീച്ചർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്ന പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ അത് എന്തായാലും നിങ്ങളുടെ ക്ലാസ്സുകളിൽ അത് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ റെസ്പെക്റ്റീവ് ക്ലാസ്സുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തീർച്ചയായിട്ടും അത് കാണണം, അത് ഫോളോ ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, പിന്നെ അതുകൂടാതെ നമ്മുടെ യൂട്യൂബിൽ നടക്കുന്ന പബ്ലിക് ലൈവ്സ്, ഓക്കെ, എല്ലാ ദിവസവും നടക്കുന്ന ലൈവുകളിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ട്, തീർച്ചയായിട്ടും വന്ന് അറ്റൻഡ് ചെയ്യുക. അത് എക്സ്ട്രാ നിങ്ങൾക്ക് ഒരു റിവിഷൻ തരും, എക്സ്ട്രാ ചോദ്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പ്രത്യേകിച്ച് എക്സാമിനോട് അടുക്കുമ്പോൾ കൂടുതലും എന്താണ് വന്നിരിക്കുക നോക്കുക. ഓക്കെ, ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പം മുതലേ നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റണമെന്നില്ല, ബാച്ചിൽ പഠിക്കുന്ന ബാച്ചിലും കാര്യങ്ങളുണ്ട് ചെയ്യാൻ, യൂട്യൂബിലും കാര്യങ്ങളുണ്ട്, എല്ലാം കൂടി ഇപ്പോൾ നടക്കുന്നുണ്ടാവില്ല. പക്ഷേ എക്സാമിനോട് അടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ യൂട്യൂബിൽ ക്ലാസ്സിൽ വന്നിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക, പ്രത്യേകിച്ച് ആ മാരത്തോൺ സമയമാകുമ്പോൾ. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ പഠിക്കേണ്ടത്. ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സിലബസ് തീർക്കാൻ പറ്റും, നിങ്ങളുടെ റിവിഷനും തീർക്കാൻ പറ്റും, ഓണ പരീക്ഷയിൽ മാക്സിമം മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കുന്നു. പിന്നെ മറക്കരുത്, ഈ ഞായറാഴ്ചയാണ് നമ്മുടെ ഏറ്റവും ഭീകര ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാൻ, ദി എൻ ഗെയിം നടക്കാൻ പോകുന്നത്. അതിന് നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ലിങ്ക് ഷെയർ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്ത് മാക്സിമം ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരണം. അത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും, സോ എല്ലാ കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാം, ഒരു പൈസ പോലും ചിലവാവില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കേണ്ട ഡ്യൂട്ടി നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട്, നിങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.